ഹായ് ഫ്രണ്ട്സ്, ഫ്രഷ് ഫ്രം മൈ ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് 22nd August, അത്തമാണ്, 2020. അപ്പോൾ ഈ വർഷം നമ്മൾ കൊറോണ കാരണം പലതരം റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ളത് കാരണം ഞങ്ങൾ ഈ വർഷം വീട്ടിലുള്ള പൂക്കൾ തന്നെ വെച്ചിട്ടാണ് ഒരു ചെറിയ പൂക്കൾ ഇടുന്നത് അത്തത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ അതിനെപ്പറ്റി ഷെയർ ചെയ്യാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ഇന്ത്യൻ ബ്ലാങ്കറ്റ് ഫ്ലവർ, പിന്നെ മാരിഗോൾഡ്, പിന്നെ വേറെ ചില പൂക്കളുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചിട്ടാണ് ഇന്നൊരു കൊച്ചു പൂക്കളം അത്തത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇടുന്നത്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നട്ടു വളർത്താൻ പറ്റുന്ന പൂച്ചെടികളാണ്. ഇപ്പോൾ ഇതിൻ്റെ തന്നെ വിത്തുകൾ ഉണങ്ങിക്കഴിഞ്ഞാൽ ഈ വിത്ത് തന്നെ നമുക്ക് പറിച്ചിട്ട് മണ്ണിലിട്ട് കഴിഞ്ഞാൽ നിറച്ച് ചെടികളും പൂക്കളും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ അത്തപ്പൂക്കളത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. മാരിഗോൾഡും മറ്റു പൂക്കളുടെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ചെമ്പരത്തിയുടെ ചെടികളുണ്ട്. ഇതൊന്നും ഇന്നത്തെ പൂക്കളത്തിൽ ഉപയോഗിച്ചിട്ടില്ല, എങ്കിലും നിറച്ച് വെറൈറ്റി പല നിറത്തിലുള്ള ചെമ്പരത്തിയുടെ പൂക്കളുണ്ട് ഇവിടെ. ഓരോ ദിവസം മാറി മാറി പല നിറത്തിലുള്ള ചെമ്പരത്തിയുടെ പൂക്കൾ ഞങ്ങൾക്ക് ഇവിടെ വിരിയാറുണ്ട്. ചട്ടികളിലും മണ്ണിലുമായിട്ട് നട്ടിരിക്കുന്ന കുറേ ചെമ്പരത്തിയുടെ പൂക്കളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ പൂക്കൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ വീട്ടിൽ പൂക്കൾ നട്ട് വളർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിനും വിഷുവിനും ഒക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പൂവുണ്ടാവും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഓസ്ട്രേലിയൻ ഗോൾഡ് വൈൻ എന്ന ചെടിയാണ്. വിഷുവിനും കണി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അത്തപ്പൂക്കളം ഈ വർഷം 2020. എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ളൊരു വർഷമായിരുന്നു. അപ്പോൾ ഇനിയും നല്ല ദിവസങ്ങൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ കൊച്ചു ഗാർഡനിൽ നിന്ന് എടുത്ത പൂക്കൾ വെച്ച് ഉണ്ടാക്കിയ പൂക്കളം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. താങ്ക് യു.